ഇവനല്ലേ ചില്ലി ചിക്കൻ. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ആൽബിൻ വ്ളോഗ്സിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നത് ചില്ലി ചിക്കനും പൊറോട്ടയാണ്. അപ്പം പൊറോട്ട നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ചു കേട്ടോ. ഇപ്പം ചില്ലി ചിക്കൻ മാത്രമേ നമ്മളിപ്പം ചെയ്യുന്നുള്ളൂ. കാരണം രണ്ടും കൂടെ ചെയ്യാനായിട്ടുള്ള ടൈം നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ പൊറോട്ട നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ പറഞ്ഞ പോലെ ചില്ലി ചിക്കൻ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു രീതിയിൽ വളരെ എളുപ്പത്തിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം നിങ്ങൾക്കായാലും വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ചില്ലി ചിക്കൻ നമുക്ക് റെഡിയാക്കാം. ചിക്കനൊക്കെ നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു രണ്ട് കിലോ ചിക്കനാണ് നമ്മൾ എടുത്തേക്കുന്നത് ചില്ലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നല്ല കഴുകി ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള വലിപ്പത്തിൽ നമ്മൾ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കണം. അത് ഇഞ്ചി വെളുത്തുള്ളി ഞാനത് അരച്ച് എടുത്തതാണ്. അപ്പോൾ അത് നമ്മൾ അരച്ചെടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കുക ഇതിൻ്റെ. അതുപോലെ തന്നെ ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തേക്കുന്നത്. കാശ്മീരി ചില്ലി ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കോൺഫ്ലോർ നമുക്ക് വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ വേണം. അപ്പം നമ്മളത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു മുറി നാരങ്ങ നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇതെല്ലാം നല്ലപോലെ ഒന്ന് പിടിക്കണം. ഇതിപ്പം നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി എന്തായാലും ചൂടായിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയാണ് നമ്മൾ എടുത്തേക്കുന്നത്. എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ എണ്ണയൊന്ന് ചൂടായിക്കോട്ടെ നല്ല രീതിയിലൊന്ന്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ നമ്മൾ ഈ തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മൊത്തം ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. നമുക്കിത് എണ്ണയ്ക്കകത്തൊന്നും പതുക്കിയൊന്നും മുക്കിയിട്ട് കൊടുക്കാം. ചിലതൊക്കെ എണ്ണയുടെ മേളിൽ കിടപ്പുണ്ട്. ചിക്കൻ്റെ പീസിന് മേളിൽ കിടക്കുന്നതൊക്കെ നമുക്കൊന്ന് ഒരു ഗ്യാപ്പൊക്കെ ഉണ്ടാക്കി നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പം നല്ല രീതിയിലൊന്ന് കിടന്ന് വെന്തോട്ടെ. ചില്ലി ചിക്കൻ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഡിഷാണ് കേട്ടോ. വലിയ പാടൊന്നുമില്ല. നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ മേടിക്കുന്ന ആ സെയിം ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. നമുക്ക് അവനെ പതുക്കെ വാരിയെടുക്കാം. എണ്ണ നല്ലപോലെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മൾ നല്ല രീതിയിൽ എണ്ണ കളഞ്ഞെടുക്കും. അതുപോലെ ഇത് മൊത്തം വാരിയെടുക്കുക. ഒത്തിരി കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഒത്തിരി കരിയാതെ നമ്മൾ അതിൻ്റെ കറക്റ്റ് പാകത്തിന് നോക്കിയെടുക്കുക. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കറി ഉണ്ടാക്കിയാൽ ആ ടേസ്റ്റ് വരില്ല. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ മൊത്തം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് കറി റെഡിയാക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം.
ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. ചട്ടി ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ വറുക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയാണ് നമ്മൾ ഇച്ചിരി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ആവശ്യത്തിന് ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ആ എണ്ണയൊന്ന് ചൂടായിക്കോട്ടെ. നമുക്ക് എന്തൊക്കെയായാലും എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ല രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ഇങ്ങനെ സ്ക്വയറായിട്ടാണ് സവോള അരിയേണ്ടത് കേട്ടോ. അപ്പോൾ സവോള ഒരു 2 സവോള നമ്മൾ അരിഞ്ഞെടുത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോള ഇട്ട് കൊടുക്കുക. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം ഈ ഒരു വലിപ്പത്തിന് കട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഒത്തിരി ഇത് എണ്ണയ്ക്കകത്ത് കിടന്ന് വാടേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് താഴെ നമ്മളൊന്ന് വാട്ടിയെടുത്തേച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കവും നമ്മുടെ സവോളയും നല്ല രീതിയിലൊന്ന് ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ടൊമാറ്റോ കേച്ചപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ വേണം. അതിട്ട് കൊടുക്കുക. ഇത് ചില്ലി ചിക്കൻ ഇത് അത്യാവശ്യം വേണ്ടൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ നമുക്ക് സോയാ സോസ് വേണം. അത് ഒത്തിരി ഒഴിച്ച് കഴിഞ്ഞാൽ കൊള്ളിയല്ല കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ മതി. ഇനിയിപ്പോൾ അത് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നമ്മളൊരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ നമ്മൾ ഒരു 1/2 കപ്പ് വെള്ളത്തിനകത്ത് നമ്മൾ ചാലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അതൊരു 1/2 കപ്പിൻ്റെ അകത്ത് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു 30 സെക്കൻഡ് ഒന്ന് അടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 30 സെക്കൻഡ് നമ്മൾ ഒന്ന് അടുപ്പിൽ നിന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു 1 ടേബിൾ സ്പൂൺ നമുക്ക് കുരുമുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം നമ്മൾ വറുത്ത് ഫ്രൈ ആക്കി വെച്ചേക്കുന്ന നമ്മൾ ചിക്കൻ്റെ പീസ് നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ 30 സെക്കൻഡ് അടുത്ത് ഇരുന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഓരോരുത്തർ ആവശ്യത്തിനുള്ള രീതിയിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പം വാങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മളൊരു 1/2 ടീസ്പൂണിൻ്റെ കുരുമുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു നല്ല പ്രത്യേക ഒരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാം. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിപ്പോൾ എങ്ങനെയാണെന്നൊന്ന് കഴിച്ച് നോക്കിയാലോ. പൊറോട്ടയുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. 2 പൊറോട്ട എടുത്തിട്ടിട്ട് ബാക്കി നമ്മുടെ ചില്ലി ചിക്കൻ. ഏട്ടാ ഇവനല്ലേ സാധനം, ഇവനല്ലേ ചില്ലി ചിക്കൻ. അപ്പോൾ നമുക്ക് നമ്മുടെ ചില്ലി ചിക്കനൊക്കെ ഒന്ന് കഴിച്ച് നോക്കാം. കാരണം ഈ കാണാനൊക്കെ നല്ല ലുക്ക് കേട്ടോ. ഇനിയിപ്പം കഴിച്ച് നോക്കുമ്പോഴേ എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ. ഒരു പീസ് എടുത്ത് കഴിക്കാം. തമ്പി സൂപ്പർ ടേസ്റ്റ് കേട്ടോ. തമ്പി ഒരു രക്ഷയില്ല, പൊളി സാധനം.
കടയിൽ നിന്ന് കിട്ടുന്ന ചില്ലി ചിക്കനൊക്കെ മാറി നിൽക്കും കേട്ടോ. പൊളിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, തീർന്നു സാധനം കേട്ടോ. അപ്പം നമ്മുടെ ക്യാമറയൊക്കെ പിടിക്കുന്ന നമ്മുടെ മെൽവിൻ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. മെൽവിൻ പറയും എങ്ങനെയുണ്ടെന്ന്. ഫ്രണ്ട്സ്, അപ്പം ഞാൻ കഴിച്ച് നോക്കാൻ പോവാണ്. മെൽവിനെ കറക്റ്റ് അഭിപ്രായം പറയണം കേട്ടോ. കറക്റ്റ് ആയിട്ട് അടിപൊളിയാട്ടെ. ആണോ? കാരണം എന്നറിയോ, ഇതിന്റെ ശരിക്കും സോസിന്റെയും ക്യാപ്സിക്കോടെ ഒക്കെ ടേസ്റ്റ് വന്നപ്പോ ഉണ്ടല്ലോ, വെറൈറ്റിയാണ്. കട കിട്ടുന്ന ഞാൻ കഴിച്ചു പോകുന്നുണ്ട്, പക്ഷെ അതിലും അടിപൊളിയാട്ടോ. സെറ്റപ്പ് ടേസ്റ്റ് അല്ലേ? നല്ല അടിപൊളിയാ. എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാമല്ലോ ഇത്. സിമ്പിൾ അല്ലേ? അടിപൊളി കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും തന്നെ വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണിത്. പിള്ളേർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ചില്ലി ചിക്കൻ എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഇതുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമ്മളുടെ ചാനലുകൾ നമ്മുടെ കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം പുതുമയുള്ള പുതിയ എപ്പിസോഡുകളുമായിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.